ഹായ് ഓൾ, എൻ്റെ പേര് ലിൻഡ. ഞാനിവിടെ റെക്സ് ആന്റോണിയോ സ്റ്റുഡിയോയിൽ ജോയിൻ ചെയ്തത് മെയിലാണ്. അന്ന് ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് 86 kg ആയിരുന്നു. എന്നിട്ട് ഞാൻ റെഗുലറായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തു. പിന്നെ ഡയറ്റ് എന്ന് പറഞ്ഞാൽ കട്ടി ഡയറ്റ് അല്ല, പക്ഷെ ഒരു പോർഷൻ കൺട്രോൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഞാൻ സെപ്റ്റംബർ മന്തിൽ ആയപ്പോഴേക്കും 9 kg ഞാൻ റെഡ്യൂസ് ചെയ്തു. സോ എല്ലാവരും വന്ന് ജോയിൻ ചെയ്യുക. റെഗുലറായിട്ട് പ്രാക്ടീസ് എക്സസൈസ് ചെയ്യുന്നതും പിന്നെ നമ്മുടെ പോർഷൻ കൺട്രോൾ വരുമ്പോഴേക്കും നല്ല വെയിറ്റ് ലോസ് ഉണ്ടാവും. സോ ഡു ഓൾ ജോയിൻ ഫോർ റെക്സ് ആന്റോണിയോ ഡാൻസ് സ്റ്റുഡിയോ. ബേൺ യുവർ കാലോറീസ് ഇൻ സ്റ്റൈൽ.